മധ്യപ്രദേശിൽ ഈ ചുമമരുന്ന് കഴിച്ച ഒരു കുട്ടി കൂടി മരിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ മരണസംഖ്യ എത്രയായി? ശാലിനി, മരണസംഖ്യ 24 ഉയർന്നു. രാജസ്ഥാനിൽ മറ്റ് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ 24 എന്നുള്ളത് മധ്യപ്രദേശിലെ പ്രത്യേകിച്ച് ചിന്ദ്വാര മേഖലയിലെ മാത്രം ഈ ചുമമരുന്ന് കഴിച്ച് മരിച്ച കുട്ടികളുടെ എണ്ണമാണ്. കഴിഞ്ഞ ദിവസം ആണ് നാഗ്പൂരിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന അംബിക എന്ന 4 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചതായിട്ട് അല്പസമയം മുൻപ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഇനിയും കുട്ടികൾ വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ, കിഡ്നി വലിയ തോതിൽ പ്രശ്നങ്ങൾ ബാധിച്ച അവസ്ഥയിലാണ് ഈ കുട്ടികളൊക്കെ തന്നെ ചികിത്സയിലുള്ളത്. ഇനിയും കുട്ടികൾ അവിടെ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുണ്ട്. ഇതുവരെ 24 മരണങ്ങൾ ഈ ഒരു വിഷമരുന്ന് ദുരന്തത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. വൈശാഖ് ആര്യൻ, അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വന്നു. പക്ഷേ ഇപ്പോഴും ഗാസയിൽ സംഘർഷ സാധ്യതയും അനിശ്ചിതത്വവും ഒന്നും ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.